എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നാടൻ രീതിയിൽ ഒരു ഉച്ചയൂണ് തയ്യാറാക്കിയല്ലോ. പ്യുവർ വെജിറ്റേറിയൻ ആയിട്ടുള്ള ഒരു ഊണാണ് ഇത്. സിമ്പിളായിട്ടുള്ള റെസിപ്പീസാണ് കേട്ടോ എല്ലാം തയ്യാറാക്കിയിരിക്കുന്നത്. അതിൽ ഈ ഒഴിച്ചു കൂട്ടാൻ എന്ന് പറയുന്നത് തനി നാടൻ രീതിയിലുള്ള ഒരു പുളിങ്കറിയാണ്. അന്ന് ഈ ഒരു ഒഴിച്ചു കൂട്ടാൻ പുളിങ്കറി തന്നെ വെക്കാൻ ഒരു കാരണം കൂടിയുണ്ട്, അത് ഞാൻ വീഡിയോയിൽ പറയാം കേട്ടോ. പിന്നെ കൂന് വെച്ചിട്ടുള്ളൊരു മെഴുക്ക് വരട്ടിയാണ്. നല്ല സിമ്പിളായിട്ട് ടേസ്റ്റോടുകൂടി തയ്യാറാക്കാൻ പറ്റുന്നൊരു മെഴുക്ക് വരട്ടിയാണ് കേട്ടോ. അതുപോലെ തന്നെ നാടൻ ക്യാരറ്റ് തോരനുമാണ് കേട്ടോ ഇന്ന് ചെയ്യണത്. പെട്ടെന്ന് തട്ടിക്കൂട്ടി വെക്കാൻ പറ്റാവുന്ന ഒരു നല്ല നാടൻ ഊണാണ് ഇന്ന് തയ്യാറാക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന വിചാരിക്കണം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ട് അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ ഷെയർ ചെയ്യണേ. ഇത് നമ്മൾ ഇതിന് കുറച്ച് ദിവസം മുന്നേ ഉണ്ടാക്കിയ നാരങ്ങച്ചാറാണ് കേട്ടോ. നമുക്ക് ആദ്യം തന്നെ പുളിങ്കറി തയ്യാറാക്കാം. അതിനായിട്ട് ഞാൻ കുറച്ച് കുമ്പളങ്ങയും മുരിങ്ങക്കായാണ് എടുത്തു വെച്ചിരിക്കുന്നത്. കുമ്പളങ്ങ കഷ്ണങ്ങളാക്കി നുറുക്കി വെച്ചിട്ടുണ്ട്. ഏകദേശം ഒരു 300 ഗ്രാമോളം കുമ്പളങ്ങ ഉണ്ടാവും. അതുപോലെ തന്നെ മീഡിയം സൈസ് 2 മുരിങ്ങക്കായ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഇതല്ലാതെ നമുക്ക് വേറെയും കഷ്ണങ്ങൾ ചേർക്കാം. അതായത് ചേമ്പുണ്ടല്ലോ, ചേമ്പ് കട്ട് ചെയ്ത് ചേർക്കാം. അതുപോലെ തന്നെ 5-6 അമരക്കയോ അതല്ലെങ്കിൽ കായില്ലേ പച്ചക്കായൊക്കെ നമുക്ക് ഇതിൽ കൂടെ ചേർക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. എൻ്റെ കയ്യിൽ ആ കഷ്ണങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഈ 2 കഷ്ണങ്ങൾ വെച്ച് മാത്രമാണ് ഞാൻ തയ്യാറാക്കുന്നത്. ഇനി ഇതിലേക്ക് നല്ല പുളിയുള്ള മാങ്ങ, ഒരു പകുതി മീഡിയം സൈസുള്ള മാങ്ങയുടെ പകുതി മാങ്ങോളം ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പുളിങ്കറിയാണല്ലോ, അപ്പോൾ വാളംപുളിയോ അല്ലെങ്കിൽ നമ്മുടെ മാങ്ങയോ ചേർക്കാം. മാങ്ങ സീസണൊക്കെ ആയിക്കഴിഞ്ഞാൽ വീട്ടിലൊക്കെ മാങ്ങയാണ് ചേർക്കുക. എനിക്ക് മാങ്ങ ചേർത്തിട്ടുള്ള പുളിങ്കറിയാണ് ഇഷ്ടം കേട്ടോ. പച്ച മാങ്ങയ്ക്ക് പകരം വാളംപുളി, ഒരു ചെറുനാരങ്ങ വെളുപ്പത്തിലുള്ള വാളംപുളി വെള്ളത്തിലിട്ട് കുതിർത്തി പിഴിഞ്ഞത് ചേർക്കാം കേട്ടോ. ഇനി അടുത്തത് പരിപ്പാണ്. കുറച്ച് പരിപ്പ് ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട്. അതായത് ഇതുപോലെ ഒരു പിടി ഇട്ടിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം കുറച്ച് വെള്ളമൊഴിച്ച് വേവിച്ച പരിപ്പാണ്. അതിലേക്ക് നമ്മൾ വെച്ചിരിക്കുന്ന കഷ്ണങ്ങളെല്ലാം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, എരിവിനായി മുളക് പൊടി 1/2 ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും ഒരല്പം വെള്ളം കൂടിയും ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് കഷ്ണം വേവിച്ചെടുക്കുന്നുണ്ട്. ഞാൻ കുക്കർ അടച്ചു കൊടുത്ത് വിസിൽ വരുന്നതിന് മുൻപ് ഓഫ് ചെയ്തിട്ടാണ് വേവിച്ചെടുക്കണം. ഓരോരുത്തരുടെ കുക്കറിനനുസരിച്ചിട്ട് എങ്ങനെയെന്ന് വെച്ചാൽ നോക്കിയിട്ട് കഷ്ണം വേവിച്ചെടുക്കുക കേട്ടോ. ഞാൻ ഇന്ന് പുളിങ്കറി ഉണ്ടാക്കണതിന് കാരണം ഉണ്ടെന്ന് പറഞ്ഞില്ല, അത് വേറൊന്നല്ല. അതിന് മുൻപ് ഞാൻ പച്ചത്തീയലിൻ്റെ റെസിപ്പി ഇട്ടുണ്ടായിരുന്നു. ഒരുപാട് പേർക്ക് അത് ഇഷ്ടപ്പെട്ടു കേട്ടോ. പക്ഷേ അതിൽ കുറച്ച് പേർക്ക് ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു, ഇത് പുളിങ്കറി അല്ലേ എന്നുള്ളത്. അപ്പം ഞാൻ ഉണ്ടാക്കുന്ന പുളിങ്കറി ഇങ്ങനെയാണ്. അപ്പോൾ അത് കാണിക്കാം. കഷ്ണം ഒന്ന് വേവുന്ന നേരം കൊണ്ട് നമുക്കിതിന് വേണ്ട അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് കണ്ടോ, നിറച്ച ഒരു പിടി നാളികേരം, ഒരു 1.5 പിടി നാളികേരം മതി കേട്ടോ. ഇതിന് കുറച്ചുകൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ 1.5 പിടി നാളികേരം ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നാളികേരം കുറച്ചേ വേണുള്ളൂ, കാരണം പരിപ്പൊക്കെ ചേർക്കുന്നതുകൊണ്ട് പരിപ്പും വളരെ കുറച്ചേ ഉള്ളൂ. കഷ്ടി ഒരു പിടിയേ ഉള്ളൂ കേട്ടോ പരിപ്പ്. അതിലേക്ക് കുറച്ച് ജീരകം, 1/2 ടീസ്പൂൺ ജീരകം കൂടിയും ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ കഷ്ണമൊക്കെ വെന്തതിന് ശേഷം കുക്കർ ഞാൻ തുറന്നു. അപ്പോൾ കഷ്ണം പാകത്തിന് വെന്തിട്ടുണ്ട്. നിങ്ങളുടെ ഓരോരുത്തരുടെയും കുക്കറിനനുസരിച്ചിട്ട് വെക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് കുറവായി തോന്നി, അപ്പം ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് കറി തിളച്ച് വന്നതിന് ശേഷമാണ് നമ്മൾ അരച്ചിരിക്കുന്ന അരപ്പ് അതിലേക്ക് ചേർത്ത് കൊടുക്കുള്ളൂ. തിളച്ച് വന്നിട്ടുണ്ട്, ഇനി നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അത്യാവശ്യം വെള്ളം ചേർത്തിട്ട് തന്നെയാണ് കേട്ടോ അരച്ചെടുത്തിരിക്കുന്നത്, ഒഴിച്ചു കൂട്ടാനുള്ളതാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. ഇനി ഇത് വാളംപുളി വെച്ചിട്ട് തയ്യാറാക്കുകയാണെന്നുണ്ടെങ്കിൽ കഷ്ണം നന്നായി വെന്തതിന് ശേഷം പുളി ഒഴിച്ച് 5 മിനിറ്റോളം മീഡിയം ഫ്ലെയിമിലിട്ട് തിളച്ചതിന് ശേഷം മാത്രമേ അരപ്പ് ഒഴിക്കൂ. പുളി വന്നതിന് ശേഷം മാത്രമാണ് കേട്ടോ ഏത് കറിയിലും അരപ്പ് ചേർത്ത് കൊടുക്കുള്ളൂ. പക്ഷേ അത് മാങ്ങിയിട്ടത് കൊണ്ടാണ് നമ്മൾ മാങ്ങ കഷ്ണത്തിൻ്റെ കൂടെ ചേർത്തത്. കറിയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് തിളച്ച് വന്നപ്പോൾ ഒന്നും കൂടി ഞാൻ ഇതുപോലെ ഇളക്കി കൊടുക്കുകയാണ്. ഇപ്പോഴും സ്റ്റൗ മീഡിയം ഫ്ലെയിമിൽ തന്നെയാണ് കേട്ടോ വെച്ച് കൊടുത്തിരിക്കുന്നത്. ഇനി ഒന്നും കൂടിയും ഇതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ആ സമയത്ത് ഞാൻ സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുത്ത് നമുക്ക് കുറച്ച് കറിവേപ്പില ഇടാം. 1/2 കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ സ്റ്റൗ ഓഫ് ചെയ്തു. 1/2 കറിവേപ്പിലയും കൂടിയും ചേർത്തിട്ട് നമുക്ക് ഇതിന് വേണ്ട വറവ് തയ്യാറാക്കാം. വറുത്തിടാനായിട്ട് കടുകും മുളകും ഉലുവയും കറിവേപ്പിലയാണ് കേട്ടോ ചേർത്തിരിക്കുന്നത്. കടുകിൻ്റെ കൂടെ ഉലുവ മാത്രമാണ് ഇതിലേക്ക് ചേർക്കുള്ളൂ. വറവിട്ടതിന് ശേഷം ചെറുതായി നിളക്കി കൊടുത്ത് അടച്ചു വെച്ച് നമുക്ക് ഊണ് കഴിക്കുന്ന സമയത്ത് എടുക്കാം. ഇനി നമുക്ക് അടുത്തത് കൂണ് വെച്ചിട്ടുള്ള മെഴുക്ക് വരട്ടിയാണ് കേട്ടോ. മഷ്റൂം വെച്ചിട്ടുള്ള ഒരു മെഴുക്ക് വരട്ടിയാണ്. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റാവുന്നതാണ് കേട്ടോ. മഷ്റൂമൊക്കെ നന്നായി കഴുകി മഞ്ഞപ്പൊടി ഇട്ട് വെള്ളത്തിൽ ഉപ്പുവെള്ളത്തിൽ ഇട്ട് വെച്ച് 1/2 മണിക്കൂർ വെച്ചതിന് ശേഷം നന്നായി പൂറ്റി പിഴിഞ്ഞെടുത്ത് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ. ചെറുതായി ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് 1/2 ടീസ്പൂൺ പെരിഞ്ജീരകവും 1/4 ടീസ്പൂൺ നമ്മുടെ സാദാ ജീരകവും കൂടിയും ചേർത്ത് ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് ഇതിലേക്ക് വെളുത്തുള്ളിയും സവോളയും ചേർത്ത് കൊടുക്കണം. 4 വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞു വെച്ചതും 1 മീഡിയം സൈസ് സവോളയും പൊടിയായി അരിഞ്ഞു വെച്ചതാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന്
വഴറ്റി കൊടുക്കാം. നിങ്ങളുടെ അടുത്ത് പച്ച നാളികേരക്കൊത്തുണ്ട് എന്നുണ്ടെങ്കിൽ ആദ്യം നാളികേരക്കൊത്തൊന്ന് മൂപ്പിച്ചതിന് ശേഷം പെരുംജീരകവും ജീരകമൊക്കെ ഇട്ട് കൊടുത്ത് ചെയ്യുകയാണെങ്കിൽ ഒന്നും കൂടി നല്ല സ്വാദായിരിക്കും കേട്ടോ. എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നില്ല, അപ്പോൾ അത് കാരണം ഞാൻ ഡയറക്റ്റ് ജീരകം ചേർത്ത് കൊടുത്തിട്ടാണ് മൂപ്പിച്ചെടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി ഉള്ളി നന്നായി വഴറ്റേണ്ട ആവശ്യം ഇന്ന് ചെറുതായ ക്രിസ്റ്റൽ പരുവം ഇതുപോലെ ആയിക്കഴിഞ്ഞാൽ ഇതിലേക്ക് ഒരു ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് മല്ലിപ്പൊടി, അതായത് ഒരു മുക്കാൽ ടീസ്പൂണോളം മല്ലിപ്പൊടിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതാണ്, അത് മാത്രമല്ല ഒരു സ്പെഷ്യൽ മെഴുക്ക് പുരട്ടിയാൽ ശരിക്കും മഷ്റൂമിനൊക്കെ നമുക്ക് നോൺ വെജിൻ്റെ ഗുണമല്ലേ തരുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ ടേസ്റ്റും നോൺ വെജ് ചെയ്യുന്ന പോലെ ചെയ്താൽ ഒന്നും കൂടി നന്നായിരിക്കും ചെയ്യും. നോൺ വെജൊക്കെ കഴിക്കാൻ തോന്നുന്നവർക്ക് ഇതുപോലെ മെനുവിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ ഗുണമുണ്ട്, അതുപോലെ ആ സ്വാദും നമുക്ക് കിട്ടും ചെയ്യും. ഇനി ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മഷ്റൂം ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ കുറച്ച് കറിവേപ്പിലയും തക്കാളിയും ചേർത്ത് കൊടുക്കാം കേട്ടോ. തക്കാളി നിർബന്ധമില്ല, ഞാനിവിടെ ഒരു പകുതി തക്കാളി പൊടിയായി എരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളി നിർബന്ധമുള്ളതല്ല, തക്കാളി ചേർക്കുകയാണെങ്കിൽ ഒരു ചെറിയ പുളിപ്പും കൂടിയും അതിനുണ്ടാവും. തക്കാളി ഇല്ലെങ്കിലും ഈ ഒരു മഷ്റൂം കറി സൂപ്പർ തന്നെയാണ് കേട്ടോ. അപ്പോൾ തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ഒട്ടും തന്നെ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ, മഷ്റൂം തന്നെ വെള്ളം ഇറങ്ങിയിട്ടാണ് നന്നായിട്ട് വെന്ത് കിട്ടുക. ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പ് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. മഷ്റൂമൊക്കെ എങ്ങനെ വെച്ചാലും നല്ല ടേസ്റ്റാണ്, തോരനാക്കി വെക്കുകയാണെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് ഒരു വെറൈറ്റി തന്നെയാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ അതിന് മുൻപ് ചെയ്തിട്ടുണ്ട്, ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം അതിൻ്റെ ലിങ്കൊക്കെ. അതുപോലെ പച്ചത്തേലിൻ്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. നമുക്ക് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിലിട്ട് കൊടുത്ത് നമുക്ക് വേവിച്ചെടുക്കണം. ഇപ്പോൾ ഒരു 3 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കിയിട്ടുള്ള മഷ്റൂമാണിത്, നന്നായിട്ട് വെള്ളമൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഇതുപോലെ തന്നെ നമുക്ക് അടച്ചു കൊടുത്ത് മഷ്റൂമൊക്കെ നന്നായി വേവട്ടെ, അടച്ചു വയ്ക്കാൻ വീണ്ടും. എന്നിട്ട് ഒരു 5 മിനിറ്റിന് ശേഷം നമുക്ക് എടുക്കാം. വീണ്ടും അടച്ചു വെച്ചു. അപ്പോൾ 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ മഷ്റൂമിലെ വെള്ളമൊക്കെ അത്യാവശ്യം വറ്റിയിട്ടുണ്ട്, മാത്രമല്ല നന്നായിട്ട് മഷ്റൂം വെന്തും കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേറൊന്നും ചേർക്കാനില്ല, ഇങ്ങനെയേ ലോ ഫ്ലെയിമിലിട്ട് കൊടുത്ത് തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് വരട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. ലാസ്റ്റ് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടിയും ചേർത്ത് കൊടുക്കാം. വേണമെന്നുള്ളവർക്ക് പച്ചമുളക് കുറച്ച് ചേർത്ത് കൊടുക്കാം. ഫ്രഷായിട്ടുള്ള പച്ചമുളകിൻ്റെയൊക്കെ മണം നമ്മൾ ലാസ്റ്റ് ചേർക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റാണ്, മെഴുക്ക് വരട്ടികളാണെങ്കിലും ഏത് കറികൾക്കാണെങ്കിലും. അങ്ങനെ നമ്മുടെ മഷ്റൂം മെഴുക്ക് വരട്ടി റെഡിയായി, നമുക്കത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ക്യാരറ്റ് തോരൻ തയ്യാറാക്കാം. അതിനായിട്ട് ക്യാരറ്റ് ഇങ്ങനെ ചീകിയിട്ടാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഒരു മീഡിയം സൈസ് ക്യാരറ്റ്, ഒരു 1.5 ക്യാരറ്റ് ഞാൻ ഇതുപോലെ ചീകിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 2.5 പിടിയോളം നാളികേരം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 2 പച്ചമുളക് എരിവിനനുസരിച്ച് ചേർക്കുക. ഈ ഒരു തോരന് അധികം എരിവില്ലാണ്ട് ഇരിക്കുകയാണ് കേട്ടോ നല്ലത്. ഒരു ചെറിയ മധുരവും ചെറിയതായിട്ടുള്ളൊരു എരിവാണ് ഇതിനുണ്ടാവുള്ളൂ. നന്നായിട്ട് വൃത്തിയായിട്ടുള്ള കൈകൊണ്ട് തന്നെ നന്നായിട്ട് തിരുമ്പി ചേർക്കണം കേട്ടോ. ക്യാരറ്റിൽ നിന്നുള്ള വെള്ളവും അതുപോലെ നാളികേരപ്പാലും ഒക്കെ നന്നായി ഇറങ്ങണം. നന്നായി തിരുമ്പി വെച്ചതിന് ശേഷം 1 ടേബിൾ സ്പൂൺ എണ്ണ ഒരു പാനിൽ ചൂടാക്കി അതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഉഴുന്നുപരിപ്പ് ചേർത്ത് കൊടുക്കാം, ഒരു തുള്ളി കായവും ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. ഇപ്പം ഞാൻ സിമ്പിളായിട്ട് ചെയ്യുന്നതുകൊണ്ട് പെട്ടെന്ന് തന്നെ കറിവേപ്പിലയും വറ്റൽമുളകും ചേർത്ത് അതിലേക്ക് നമ്മൾ തിരുമ്മി വെച്ചിരിക്കുന്ന ക്യാരറ്റും കൂടിയും ചേർത്ത് ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് ഒരല്പം ഉപ്പ് ചേർത്തിട്ട് നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് ഇളക്കി കൊടുത്ത് വേവിച്ചെടുക്കണം. ഇതിലേക്ക് ഉപ്പ് ചേർക്കുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം, ഒരല്പേ ചേർത്ത് കൊടുക്കണ്ടു. ഈ ക്യാരറ്റിൽ ഉപ്പ് ഒരുപാട് മുന്തി നിന്നാൽ ടേസ്റ്റ് നന്നാവില്ല. അപ്പോൾ ഒരല്പം വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്, അതായത് 1 ടേബിൾ സ്പൂൺ കണക്കിന് വെള്ളം ചേർത്ത് കൊടുത്ത് ലോ ഫ്ലെയിമിലിട്ട് കൊടുത്ത് വേവിച്ചെടുക്കണം. ഒരു 3-4 മിനിറ്റിന് ശേഷം നമ്മൾ തുറന്ന് നോക്കുമ്പോൾ വെള്ളമൊക്കെ വറ്റി ക്യാരറ്റൊക്കെ പാകത്തിന് വെന്തിട്ടുണ്ട്. തോരനുകളും മെഴുക്ക് വരട്ടിയൊക്കെ നമ്മൾ പലതരത്തിലും തയ്യാറാക്കുമല്ലേ. ഇതിപ്പോൾ ഒരു മെത്തേഡാണ്, ഞാൻ ഇനി വരുന്ന റെസിപ്പികളിലൊക്കെ പലതരത്തിൽ തയ്യാറാക്കുന്ന തോരനുകൾ ഇൻക്ലൂഡ് ചെയ്യിക്കുക കേട്ടോ. ഇപ്പോൾ നമ്മളുടെ തോരൻ 2-3 മിനിറ്റ് നേരം തുറന്നിട്ടും ഇതുപോലെ ഇളക്കി കൊടുത്തു ആയിട്ടുണ്ട്, സ്റ്റവ് ഓഫ് ചെയ്ത്. അങ്ങനെ നമ്മുടെ ഉച്ചയൂണ് റെഡി ആയിട്ടുണ്ട്. നല്ല മട്ടരിച്ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ അടിപൊളി റെസിപ്പീസാണ് ഇതെല്ലാം. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഈ വിഭവങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇതുപോലെയുള്ള റെസിപ്പികളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇത് തനി നാടൻ രീതിയിലുള്ള ഒരു ഉച്ചയൂണിൻ്റെ റെസിപ്പിയാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഈ ചാനൽ കാണുന്നതിന് ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടനും കൂടി ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എന്നാലേ ഞാനിടുന്ന റെസിപ്പികളിലേക്ക് നോട്ടിഫിക്കേഷൻ അപ്പം തന്നെ വരുള്ളൂ. ഇതുപോലെയുള്ള ഈസിയും ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയായി കാണാം. താങ്ക് യു ഫോർ വാച്ചിങ്.